അപ്പോൾ സിമ്പിൾ ഒരു സദ്യയുടെ ഒരു സാമ്പാർ സിമ്പിളായിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു വേണ്ടിയിട്ട് സാമ്പാർ പരിപ്പ്, തൂവരപ്പരിപ്പ് എന്ന് പറയും, അത് ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോ ആണ് നമ്മളിവിടെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 100 ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് പരിപ്പ്, ഏകദേശം 1 കപ്പ് പരിപ്പ്. അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കത് വേവിക്കാൻ വയ്ക്കാം. കുക്കറിലാണെങ്കിൽ കുക്കറിൽ വേവിക്കാൻ വയ്ക്കാം. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ചേർത്തിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളാണ്. അത് നമുക്ക് ഇങ്ങനെ സാമ്പാർ കഷ്ണമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് 1 കിലോ വാങ്ങിക്കുക. അതല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പച്ചക്കറികളും എടുക്കാം. അപ്പോൾ കയ്പ്പയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കുക. ഇടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ചിലവർ ഇടലുണ്ട്. അതുപോലെ തന്നെ വെണ്ടക്കായ ഒക്കെ എടുക്കുമ്പോൾ ലാസ്റ്റ് നിങ്ങൾ അത് സാമ്പാറിൽ ചേർക്കുക. സാമ്പാറിന് ഇങ്ങനെ ക്യൂബായിട്ട് മുറിക്കും സാധാരണ, പിന്നെ നീളത്തിൽ മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതുപോലെ മുറിച്ചെടുക്കുക. രണ്ടും കൂടി കാണിച്ച് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കായ ഞാൻ എടുത്തിട്ട് അല്പം മുറിച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിൽ ഇട്ടതിൻ്റെ ശേഷമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറുത്ത് പോവില്ല. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ 1 കിലോ സാമ്പാർ കഷ്ണം. ഇനി നമ്മൾ വളരെ കുറച്ച്, ഒരു അരമുറി തേങ്ങയേക്കാളും കുറച്ചും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട്, ചിറകി എടുത്തത്. ഒരു സ്പൂൺ ഫുള്ളായിട്ട് മുളക് പൊടി, അതുപോലെ തന്നെ 1.5 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിയിൽ ഞാനൊരു കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ കായം പൊടിച്ചത് 1.5 സ്പൂൺ, അതുപോലെ തന്നെ ഉലുവ പൊടിച്ചത് 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. കായം ഉലുവ കേട്ടോ 1/2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ പുളി, കുറച്ച് പുളി എന്ന് പറഞ്ഞാൽ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ പുളി എടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ചേർത്ത് നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് നമുക്ക് തേങ്ങ വറുത്ത് എടുക്കാം. ഇത് വറുത്തരച്ച സാമ്പാറാണ്. അതിന് വേണ്ടിയിട്ട് 1 സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ട് അതിലേക്ക് നമ്മൾ ചിരകി എടുത്തുള്ള തേങ്ങ, അതിലൊരു അല്പം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അത് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും ആദ്യം ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ സാധാരണ ചില ഇടങ്ങളിലൊന്നും സാമ്പാറിൽ തേങ്ങ അരച്ച് വയ്ക്കലില്ല. തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ സാധാരണ വറുത്തരച്ച സാമ്പാറാണ് ഉപയോഗിക്കല്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. സദ്യക്കൊക്കെ വളരെ നല്ല രുചികരമായ ഒരു സാമ്പാറാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സദ്യക്കൊക്കെ സാമ്പാർ വറുത്തരച്ചതാണെങ്കിൽ വളരെ കേമം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ തേങ്ങ നാളികേരം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ബ്രൗണിഷ് കളറൊക്കെ വന്നിട്ടുണ്ട്. ഒന്നുകൂടെ കളറാകുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നന്നായി വറുത്തെടുക്കണം കേട്ടോ. സാമ്പാറിന് നന്നായിട്ട് തേങ്ങ വഴന്ന് കിട്ടണം, നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടണം, നല്ല കളറ് വരണം. അപ്പോൾ അതുവരെ ചെറിയ തീയിൽ വറുക്കുക, പെട്ടെന്ന് വറുത്തെടുക്കരുത്. ചെറിയ ഫ്ലെയിം വെച്ചിട്ട് നമ്മളത് വറുത്തെടുക്കുക. ഇപ്പോൾ തേങ്ങ നന്നായി ബ്രൗണായപ്പോൾ ഞാൻ അതിലേക്ക് എടുത്തു വെച്ച 1/2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇനി മല്ലിയും മുളകും ചേർത്തിട്ട് വറക്കാം. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ 1/2 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഏകദേശം 1 സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കുക. ചിലവർക്കൊക്കെ എരിവ് കൂടുതൽ വേണമെങ്കിൽ അല്പം കൂടി കൂടുതൽ ചേർക്കാം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് 2 കുളം മിക്സാണ് കേട്ടോ ഇത്. അതായത് കാശ്മീരി ചില്ലി പൗഡറുണ്ട്, എരിവുള്ള മുളക് പൊടിയുണ്ട്. ഈ പച്ചക്കറിയിലൊക്കെ എരിവ് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വളരെ പെട്ടെന്ന് കൂടിപ്പോകും. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കുക. ഇനി കൂടുതൽ വേണം എന്നുള്ളവർ കൂടുതൽ ചേർക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം ഇട്ടിട്ട് ഫ്രൈ ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ഒരു ആ പാനിലെ ചൂടുകൊണ്ട് അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും. ഇപ്പോൾ നമുക്ക് അത് ഇറക്കി വയ്ക്കാം. ഏകദേശം അത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുളകും മല്ലിയും തേങ്ങയും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കാം. അല്പം വെള്ളം ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. തരികളൊന്നും പാടില്ല. നന്നായിട്ട് വളരെ നൈസായിട്ട് നമ്മളത് വെള്ളം ചേർത്തിട്ട്, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം അത് നന്നായിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ഇത് നമ്മൾ അരച്ച് വെച്ച തേങ്ങാക്കൂട്ടാണ്, അരപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്ത് ഉടയുന്നു വേണ്ട, ഇനി നന്നായിട്ട് വെന്ത് ഉടയണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ കുക്കറിലൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വെന്ത് നല്ല നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പരിപ്പിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി കേട്ടോ, ഒരു വലിയ തക്കാളി മുറിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാനതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നമുക്ക് സാമ്പാറിന് വേണ്ടത്ര വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്തോട്ടാം. അപ്പോൾ ഈ സമയത്ത് വെണ്ടയ്ക്ക ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി വയ്ക്കുക. വെണ്ടയ്ക്ക ലാസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ എണ്ണയിൽ. ഞാനിവിടെ വെണ്ടയ്ക്ക ഇടുന്നില്ല. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. അത് നന്നായി തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇനി നമുക്കതിലേക്ക് പുളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും പുളിയും ആ കഷ്ണത്തിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പും പുളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ കഷ്ണം ഇട്ടിട്ട് തിളക്കുകയാണെങ്കിൽ അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഉപ്പും പുളിയും ചേർത്ത് കൊടുക്കാം. ആ ഉപ്പും പുളിയും ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് കൂടെ തിളക്കണം. ഇപ്പോൾ ഉപ്പും പുളിയും ചേർത്ത് കൊടുത്ത് ഇനി നമുക്കത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറുത്തരച്ച സാമ്പാറാണെങ്കിലും അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടുതൽ സമയം കിടന്ന് വേവണ്ട. അപ്പോൾ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി വെന്ത് കഴിഞ്ഞാൽ കറക്റ്റ് സാമ്പാറായിട്ട് കിട്ടും. വെജിറ്റബിൾ ആണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ കുത്തൊക്കെ ഒന്ന് പോയാൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്കൊരു മേമ്പൊടിയായിട്ട് കുറച്ച് ശർക്കര, ഒരല്പം ശർക്കര കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ അതൊന്ന് കറക്റ്റായിട്ട് വരും. ഉപ്പും പുളിയും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ. സദ്യയുടെ സാമ്പാർ ഇപ്പോൾ ഇവിടെ തടച്ച് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലാസ്റ്റ് കടുക് വറുത്ത് ഇടണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂണ് കടുക്, അല്പം കറിവേപ്പില, ഒരു 2-3 വറ്റൽമുളകും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് വറുത്തിടാം. അതുപോലെ തന്നെ സാമ്പാറിൽ ഇപ്പോൾ നമ്മൾ കായവും ഉലുവയും ചേർത്തിട്ടില്ല. അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇത് കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കായവും ഉലുവയും ഒന്ന് വഴറ്റിയിട്ട് ഈ സാമ്പാറിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉലുവ വറുത്ത് പൊടിച്ചതാണെങ്കിൽ, അതുപോലെ തന്നെ കായവും വറുത്ത് പൊടിച്ചതാണെങ്കിൽ അത് ഡയറക്റ്റ് ചേർത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വഴറ്റി ചേർക്കണ്ട കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ചേർത്തു. അതിനുശേഷം എടുത്തു വെച്ച കായ പൊടിയും ഉലുവ പൊടിയും ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയിട്ട് ഡയറക്റ്റ് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിക്കുകയുണ്ട്. ഒരുപാട് നേരം ഇട്ട് വഴറ്റരുത്, കരിഞ്ഞു പോവും. അപ്പോൾ നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സാമ്പാർ കടുക് വറുത്ത് ചേർത്ത് കഴിഞ്ഞു. ഇപ്പോൾ സാമ്പാറിൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് അല്പസമയം അടച്ചു വെച്ച് തണുത്തതിന് ശേഷം, ചൂടാറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് വരുന്നത് സാമ്പാറിൻ്റെ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീടുകളിൽ പരീക്ഷിച്ച് നോക്കുക വറുത്തരച്ച സാമ്പാർ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിൽ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഉള്ളി, സവാള അങ്ങനെ ഒരു സാധനങ്ങളും ചേർത്തിട്ടില്ല. സാധാരണ ഇപ്പോൾ എല്ലാവരും വെളുത്തുള്ളി ഉള്ളിയൊക്കെ ചിലപ്പോൾ സാമ്പാറുകളിൽ ചേർക്കലുണ്ട്. പരമ്പരാഗതമായിട്ട് സദ്യകൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാമ്പാറിൽ വെളുത്തുള്ളി ഉള്ളി ചേർക്കലില്ല. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയും ഉള്ളിയും ഒന്നും ചേർത്തിട്ടില്ല. സദ്യക്കുണ്ടാകുന്ന ഒരൊറ്റ കറികളിലും ഇതേപോലെ തന്നെയാണ് ഉള്ളിയും വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല എന്നാണ് അറിവ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ ആദ്യമായാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ അമർത്തി വയ്ക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ മുസ്തഫ.